ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ 9-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആരോപണങ്ങളും വിവാദങ്ങളും നിറഞ്ഞ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ 53 വർഷം പുതുപ്പള്ളിയുടെ MLA ആയിരുന്ന ഉമ്മൻചാണ്ടിയുടെ പിൻഗാമിയായി മകൻ ചാണ്ടി ഉമ്മനെ 37,719 വോട്ടിന് പുതുപ്പള്ളിയിലെ ജനങ്ങൾ തെരഞ്ഞെടുത്തു. LDFന്റെ ജെയ്സി തോമസ് ആണ് രണ്ടാം സ്ഥാനത്തെത്തിയത്. ജയ്ക്ക് 3-ാം തവണയാണ് പുതുപ്പള്ളിയിൽ തുടർച്ചയായി പരാജയപ്പെടുന്നത്. BJP സ്ഥാനാർത്ഥി ലിജിൻ ലാൽ 6,558 വോട്ട് പിടിച്ചു. ഇടത് സ്ഥാനാർത്ഥി ഒറ്റ ബൂത്തിൽ മാത്രമാണ് ലീഡ് നേടിയത്. സ്ഥാനാർത്ഥിയുടെ സ്വന്തം ബൂത്തിലും മന്ത്രി VN വാസവന്റെ ബൂത്തിലും ജയ്ക്ക് പിന്നിലായി. മന്ത്രി VN വാസവന്റെ ബൂത്തിൽ 241 വോട്ടിനാണ് LDF സ്ഥാനാർത്ഥി പിന്നിലായത്. ഇത് മന്ത്രിക്കും വലിയ പ്രഹരമായി. നിയുക്ത MLA ചാണ്ടി ഉമ്മന്റെ സത്യപ്രതിജ്ഞ തിങ്കളാഴ്ച നടക്കും. തിങ്കളാഴ്ച നിയമസഭാ സമ്മേളന ദിവസമാണ്. UDF വിജയത്തിന് കാരണം സഹതാപ തരംഗമാണ് എന്നും സർക്കാരിനെതിരെയുള്ള താക്കീതല്ല എന്നും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. ഇതുവരെ CPM നേതാക്കന്മാരും സെക്രട്ടറിയും പറഞ്ഞിരുന്നത് വികസനം ചർച്ച ചെയ്യുമെന്നും സർക്കാരിൻ്റെ വികസനത്തിനുള്ള നേട്ടമായി ജെയ്സി തോമസ് വിജയിക്കും എന്നായിരുന്നു. എന്നാൽ അത് എല്ലാ CPM നേതാക്കന്മാരും മന്ത്രിമാരും തിരുത്തി. എന്തുകൊണ്ടാണ് ഭരിക്കുന്ന പാർട്ടിക്ക് ഇത്രയും വലിയ പരാജയം നേരിടേണ്ടി വന്നത് എന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻ്റായി ഒന്ന് രേഖപ്പെടുത്തുക. ഇനി മറ്റ് അറിയിപ്പുകളിലേക്ക് വന്നാൽ, ആധാർ വിവരങ്ങൾ സൗജന്യമായി പുതുക്കാനുള്ള സമയപരിധി യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യ നീട്ടി. ഈ മാസം 14-ാം തീയതി വരെയായിരുന്നു സൗജന്യമായി സ്വന്തമായി പുതുക്കാനുള്ള അവസരം ഉണ്ടായിരുന്നത്. സമയപരിധി 3 മാസത്തേക്കാണ് ഇപ്പോൾ നീട്ടിയിട്ടുള്ളത്. ഇനി UIDAIയുടെ വെബ്സൈറ്റ് വഴിയും ആപ്പ് വഴിയും സ്വന്തമായി ആധാർ പുതുക്കുന്നതിന് December 14-ാം തീയതി വരെ സാധിക്കുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങളിലൂടെയുള്ള ആധാർ പുതുക്കലിന് സമയം പ്രഖ്യാപിച്ചിട്ടില്ല. അത് എന്ന് വേണമെങ്കിലും പുതുക്കാം. December 14 കഴിഞ്ഞാലും ആ തീയതി അവസാനിക്കില്ല. മറ്റൊരറിയിപ്പ്, 1-ാം വർഷ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പഠിക്കുന്ന വിമുക്ത ഭടന്മാരുടെ കുട്ടികൾക്കും യുദ്ധസമാനമായ സാഹചര്യങ്ങളിൽ മരിച്ച ജവാന്മാരുടെ വിധവകൾക്കും 2022-23 വർഷത്തെ പ്രധാനമന്ത്രിയുടെ മെറിറ്റ് സ്കോളർഷിപ്പിന് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ www.ksb.gov.in എന്ന വെബ്സൈറ്റ് മുഖാന്തരം 30-ാം തീയതി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. പാലക്കാടുള്ളവർക്ക് വിശദമായ വിവരങ്ങൾക്ക് 0491-2971-633 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത അറിയിപ്പ്, മോട്ടോർ തൊഴിലാളി ക്ഷേമ പദ്ധതിയിൽ അംഗങ്ങളായ തൊഴിലാളികൾക്ക് നിബന്ധനകൾക്ക് വിധേയമായി 9% പലിശ ഉൾപ്പെടെ കുടിശ്ശിക ഒടുക്കുന്നതിനുള്ള സമയപരിധി November 30 വരെ നീട്ടി. കുടിശ്ശിക നൽകാനുള്ള തൊഴിലാളികൾ പരമാവധി ഈ അവസരം പ്രയോജനപ്പെടുത്തണം എന്ന് മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. വിശദമായ വിവരങ്ങൾക്ക് 14 ജില്ലയിലുള്ളവർക്ക് 04-6-8-23-20-158 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു അറിയിപ്പ്, ഒക്കൽ സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിൽ അത്യുൽപാദന ശേഷിയുള്ള മേൽത്തരം തെങ്ങിൻ തൈകൾ ലഭ്യമാണ്. ഫാമിനോട് ചേർന്നുള്ള സെയിൽസ് സെൻ്ററിലാണ് വിത്തുകൾ വാങ്ങാൻ ലഭിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് 04-8-4-24-64-941 എന്ന നമ്പറിലോ 94-95-24-61-21 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത അറിയിപ്പ്, മലമ്പുഴ മൃഗസംരക്ഷണ പരിശീലന കേന്ദ്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ വളർത്തുമുയൽ ലാഭകരമാക്കാം എന്ന വിഷയത്തിൽ September 12 മലമ്പുഴ മൃഗസംരക്ഷണ പരിശീലന കേന്ദ്രത്തിൽ രാവിലെ 10 മുതൽ വൈകുന്നേരം 5 മണി വരെ പരിശീലനം നടക്കുന്നതാണ്. പങ്കെടുക്കുന്നവർ 04-91-28-15-454 എന്ന നമ്പറിലോ 91-88-52-27-13 എന്ന നമ്പറിലോ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത് ആധാർ കാർഡിൻ്റെ പകർപ്പുമായി എത്തണമെന്ന് അസിസ്റ്റന്റ് ഡയറക്ടർ അറിയിച്ചിട്ടുണ്ട്. പാവപ്പെട്ട ആളുകൾക്ക് വളരെയധികം ആശ്വാസമേകുന്ന ഒരു പദ്ധതിയാണ് കാരുണ്യ സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. 5 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായമാണ് ഇതിലൂടെ ലഭിച്ചിരുന്നത്. എന്നാൽ ഇതിൽ എംപാനൽ ചെയ്തിട്ടുള്ള 200 ഹോസ്പിറ്റലുകൾ ഇതിൽ നിന്നും പിന്മാറുകയാണ്. ഇന്ന് എൻ്റെ തൊട്ടടുത്ത ഹോസ്പിറ്റലായ MES മെഡിക്കൽ കോളേജിൽ അവർ സ്ഥാപിച്ചിട്ടുള്ള ഒരു പോസ്റ്റാണിത്. ഇതിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: സംസ്ഥാന സർക്കാർ കാരുണ്യ ഇൻഷുറൻസ് കാസ്പ് സൗജന്യ ചികിത്സാ പദ്ധതി MES മെഡിക്കൽ കോളേജിന് 14 കോടി
രൂപ ഇൽപ്പരം കുടിശ്ശിക വരുത്തിയ സാഹചര്യത്തിൽ 26/9/2023 മുതൽ കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി പ്രകാരമുള്ള ചികിത്സ ഈ ആശുപത്രിയിൽ ലഭ്യമാകുന്നതല്ല. സർക്കാർ കുടിശ്ശിക തന്നു തീർക്കുന്ന മുറക്ക് പദ്ധതി പുനരാരംഭിക്കുന്നതായിരിക്കും. പൊതുജനങ്ങൾക്ക് നേരിട്ടുള്ള അസൗകര്യത്തിൽ ഖേദിക്കുന്നു. ഇത് ഒരു ആശുപത്രിയിലെ കാര്യമല്ല, സംസ്ഥാനത്തെ 200 കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ എംപാനൽ ചെയ്തിട്ടുള്ള ഹോസ്പിറ്റലുകളുടെ കാര്യമാണ്. അതേക്കുറിച്ചാണ് ഈ വ്യക്തമാക്കുന്നത്. സംസ്ഥാനത്തെ പാവപ്പെട്ട ആളുകൾക്ക് സങ്കടകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് വരുന്നത്. ഇൻഷുറൻസ് പദ്ധതിയിൽ നിന്നും സൗജന്യ ചികിത്സ നൽകിയ ഇനത്തിൽ സർക്കാരിൽ നിന്നും കോടികൾ കുടിശ്ശികയായതോടെ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ നിന്നും സ്വകാര്യ ആശുപത്രികൾ പിന്മാറുന്നു. പല സ്വകാര്യ ആശുപത്രികളും സ്വകാര്യ മെഡിക്കൽ കോളേജുകളും ഇക്കാര്യം വ്യക്തമാക്കി. ബോർഡുകൾ സ്ഥാപിക്കുകയാണ്. കാരുണ്യ സൗജന്യ ചികിത്സ പ്രതീക്ഷിച്ചെത്തുന്ന സാധാരണക്കാർ ഇതുവഴി വെട്ടിലാകും. ആശുപത്രിയിൽ എത്തുമ്പോഴാണ് ഇൻഷുറൻസ് കാർഡ് എടുക്കുന്നില്ല എന്ന വിവരമറിയുന്നത്. സംസ്ഥാനത്തെ 42 ലക്ഷത്തിലധികം ദരിദ്രരും ദുർബലരുമായ കുടുംബങ്ങൾക്കായി 5 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ലക്ഷ്യമിട്ടാണ് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി നടപ്പിലാക്കിയത്. ഇത്രയും കുടുംബങ്ങളിലായി 62 ലക്ഷം ഗുണഭോക്താക്കളാണ് പദ്ധതിയിലുള്ളത്. ഇൻഷുറൻസ് ഇനത്തിൽ 200 കോടിയോളം രൂപ ആശുപത്രികൾക്ക് സർക്കാർ നൽകാനുണ്ട്. ഇൻഷുറൻസ് ഇനത്തിൽ സ്വകാര്യ ആശുപത്രികൾക്ക് നൽകാനുള്ള കുടിശ്ശികയും ഇതുവഴി രോഗികൾക്കുണ്ടാകുന്ന പ്രയാസങ്ങളെയും കുറിച്ച് കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ 4+ ചോദ്യങ്ങൾ പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇതിന് മറുപടി നൽകേണ്ട ആരോഗ്യമന്ത്രി ഇതുവരെ മിണ്ടിയിട്ടില്ല. ഡിസ്ചാർജ് നടപടി പൂർത്തിയായാൽ 15 ദിവസത്തിനകം ചികിത്സയ്ക്കെത്തുന്ന ആശുപത്രിക്ക് തുക കൈമാറണമെന്നാണ് വ്യവസ്ഥ. 15 ദിവസം കഴിഞ്ഞ് വൈകുന്ന ഓരോ ദിവസത്തിനും നിശ്ചിത ശതമാനം പലിശ നൽകണം. വ്യവസ്ഥകൾ ഇങ്ങനെയൊക്കെ ആണ് എങ്കിലും 6 മാസം വരെ കുടിശ്ശിക നൽകാനുള്ള ആശുപത്രികൾ ഉണ്ട് എന്നാണ് സ്വകാര്യ ആശുപത്രികളുടെ അസോസിയേഷൻ ഭാരവാഹികൾ പറയുന്നത്. കാരുണ്യ ബെനവലന്റ് ഫണ്ട്, സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി, ചിസ് പ്ലസ് തുടങ്ങിയ ആരോഗ്യ പരിരക്ഷാ പദ്ധതികളെ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയുടെ കീഴിൽ ഏകോപിപ്പിച്ച് 2020 ജൂണിലാണ് കാരുണ്യ സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കിയത്. കാരുണ്യ ബെനവലന്റ് ഫണ്ടിലേക്ക് തുക കണ്ടെത്തുന്നത് കാരുണ്യ ലോട്ടറി വിറ്റാണ്. 2022-23 3,301.5 കോടി രൂപയാണ് ലഭിച്ചത്. കാരുണ്യ ലോട്ടറി വഴി 1,707.85 കോടിയും കാരുണ്യ പ്ലസ് ലോട്ടറി വഴി 1,593.71 കോടി രൂപയുമാണ് ലഭിച്ചത്. സാമ്പത്തിക പ്രതിസന്ധിക്ക് പുറമെ കേന്ദ്ര സഹായം കിട്ടാത്തതാണ് കുടിശ്ശികക്ക് കാരണം എന്നാണ് സർക്കാരിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം. എന്തായാലും പാവപ്പെട്ട സാധാരണക്കാരായ രോഗികൾക്ക് ഇത് വലിയ തിരിച്ചടിയാകും. ഇത് ആശ്രയിക്കുന്ന കുടുംബങ്ങൾക്കെല്ലാം വലിയ ചികിത്സാ ചെലവ് വന്നാൽ കുടുംബം വിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്കെത്തും. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. സംസ്ഥാനത്തെ ജനങ്ങൾ എല്ലാ നിലക്കും മുട്ടി നിൽക്കുന്ന അവസ്ഥയിൽ ഇത്തരം ആശുപത്രികളിലൂടെ ലഭിച്ചിരുന്ന ഈ സഹായം കൂടി നിർത്തലാക്കുന്നതോടെ സംസ്ഥാനത്തെ ജനങ്ങൾ ചികിത്സ നടത്തുവാനായി കുടുംബം വിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് എത്തി നിൽക്കുന്നത്. ഇതിന് സർക്കാർ ഉചിതമായ ഒരു തീരുമാനം കൈക്കൊള്ളണമെന്ന് തായ്മയായി അപേക്ഷിക്കുന്നു. സർക്കാരിന് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മറ്റു പ്രയാസങ്ങളൊക്കെ എന്നുള്ളത് ശരി തന്നെയാണ്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണ് വീണ്ടും ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. നിരവധി കാര്യങ്ങൾക്ക് സർക്കാർ പണം ചിലവാക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇതും അത്യാവശ്യ കാര്യമാണ് എന്നുള്ള കാര്യം മറക്കാതെ ഇതിനൊരു പരിഹാരം കാണണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻ്റായി രേഖപ്പെടുത്തുക. സംസ്ഥാനത്ത് നിന്ന് സ്വർണ്ണവിലയിൽ നേരിയ വർധനമുണ്ടായി. 80 രൂപ പവന് വർദ്ധിച്ച് 44,000 രൂപയും ഗ്രാമിന് 10 രൂപ വർദ്ധിച്ച് 5,500 രൂപയിലും എത്തിയിട്ടുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയും നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ ബൈ.